നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മെഷീൻ്റെ റിവ്യൂ ആയിട്ട് പറയുന്നത്. അപ്പോൾ ജാക്ക് F4 ആണ് എൻ്റെ മെഷീൻ. അപ്പോൾ മെഷീൻ വാങ്ങിക്കുന്ന ഒരു വീഡിയോ ഞാൻ മുന്നത്തേതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വാങ്ങിയതിന് ശേഷമുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മെഷീനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പവർ പ്ലഗ് വേണം കേട്ടോ, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഓൺ ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ എന്ന് പറയുന്നത്, ജാക്ക് F4 ആണ്. നല്ല അടിപൊളി സൂപ്പർ മെഷീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് നമുക്ക് തുടങ്ങാം. ഇതാണ് അതിൻ്റെ ഫുട് പെഡൽ. നമ്മുടെ കാല് നമ്മൾ വെച്ചിട്ട് ജസ്റ്റ് അമർത്തി കൊടുത്താൽ മാത്രം മതി. അതിൽ നമുക്ക് സ്പീഡ് ശരിക്കും പറഞ്ഞാൽ കാലുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫുട് പെഡലാണ്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന റൗണ്ട് കണ്ടോ, ഇതാണ് നമ്മുടെ പ്രഷർ ഫുട്ട് ലിഫ്റ്റർ എന്ന് പറയും. ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കാല് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് പ്രഷർ ഫുട്ട് ഉയർന്ന് കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡ് ഭാഗത്തായിട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് തന്നെ ഒരു ടാങ്ക് പോലെ തന്നെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഈ സൈഡ് ഭാഗം ബോബിൻ കേസ് ഇടുന്ന ഈ ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ടാട്ടോ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ബോബിൻ കേസ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഓയിൽ ടാങ്ക്. നമ്മൾ ഓയിൽ ഇതിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ ടാങ്ക് ഇതാണ് നമ്മുടെ ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു സ്ക്രൂ ഉണ്ട്. അത് നമ്മൾ ലൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ റിമൂവ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഓയിൽ മാറ്റിയിട്ടില്ല. ഓയിൽ മാറ്റുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓയിൽ ടാങ്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ്റെ ടേബിൾ എന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ടേബിളാട്ടോ. നമുക്ക് അത്യാവശ്യം തുണികളൊക്കെ വിരിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൈഡ് ഭാഗത്തൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേബിളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ബാലൻസ് വീൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ മോട്ടർ ഇതിൻ്റെ ഉള്ളിലായിട്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെഷീൻ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഈ ഡിജിറ്റൽ ഡിസ്പ്ലേ നമുക്ക് എഴുതി കാണിക്കും അതിലപ്പം നമ്മൾ കൂട്ടിയിടണമെങ്കിൽ സ്പീഡ് കൂട്ടിയിടണമെങ്കിൽ പ്ലസ് നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര കൊണ്ട് സ്പീഡിൽ വേണമെങ്കിൽ അടിക്കാം. 40 വരെയാണ് ഉള്ളത്. അതുപോലെ തന്നെ മൈനസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചിട്ടാണ് അടിക്കേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റിച്ചിങ് ലെങ്ത്ത് മാറ്റിയിടുന്ന ബട്ടനാണ്. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചു കൊടുക്കണം എന്നാണെങ്കിൽ നമ്മൾ ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രമേ നമുക്കിതിങ്ങനെ കറക്റ്റായിട്ട് മാറ്റിയിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലിങ്ങനെ നമ്പേഴ്സ് ഉണ്ട്. അത് നമുക്ക് എത്രയാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്കിത് മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് മെഷീൻ്റെ ഓഫ് ചെയ്യുന്നതും ഓൺ ചെയ്യുന്നതും ബട്ടനാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. ഒരു കറുപ്പ് ചെറിയൊരു ബട്ടനാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഓയിൽ പമ്പിങ് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുകൂടിയുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഓയിൽ പമ്പിങ് നമുക്ക് അറിയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട് ഓയിൽ അതിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഓയിൽ അതിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് ഓയിൽ പമ്പിങ് കറക്റ്റാണെന്ന് അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പൂൾ പിൻ എന്ന് പറയുന്നത്. 2 സ്പൂൾ പിന്നാണ് ഉള്ളത്. അപ്പോൾ രണ്ടിലും നമുക്ക് നൂലിടാൻ സാധിക്കും. അപ്പോൾ ഒന്നിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇടുവാണെങ്കിൽ ഒന്നിൽ നമുക്ക് ബോബിൻ വൈൻഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നൂല് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഈ ഹോളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം താഴെ നമുക്ക് 3 ഹോളായിട്ടുള്ളൊരു ത്രെഡ് ഗൈഡ് ഉണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലൊന്നിലിട്ട് കൊടുത്താൽ മതി. എന്നോട് അങ്ങനെയാട്ടോ പറഞ്ഞത് അവർ. 3 ഇടണം എന്നില്ല, വേണമെങ്കിൽ 2 ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ത്രെഡ് ഗൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് 2 ഉണ്ട്. അത് 2 നമുക്കൊന്ന് കറക്റ്റായിട്ട് ആ ഹോളിൽ കൂടി എടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ 2 പ്ലേറ്റ് ഉണ്ട്, അതിനിടയിൽ കൂടി എടുക്കാം. അതിന് ശേഷം ഒരു ലിവർ ഉണ്ട്, അതിലും ഇട്ട ശേഷം നമുക്ക് മുകളിലെ നമ്മുടെ ത്രെഡ് ഗൈഡിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ടേക്കപ്പ് ലിവറിൻ്റെ ടേക്കപ്പ് ലിവർ ഉണ്ട്, അതിൻ്റെ ഹോളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം താഴെയും നമുക്ക് ഗൈഡ് ഉണ്ട്, 2 ത്രെഡ് ഗൈഡ് ഉണ്ട് അതിലും. അതിന് ശേഷം താഴെ ഏറ്റവും നീഡിൽ ബാറിൻ്റെ അവിടെയായിട്ട് നീഡിൽ ബാർ ത്രെഡ് ഗൈഡ് ഉണ്ട്, അതിലിട്ട ശേഷം നമുക്ക് നീഡിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നീഡിൽ നമുക്ക് നൂല് കോർക്കുമ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് ലൈറ്റ് ഉണ്ട്, ഡിമ്മാക്കി ഇടാം, അതുപോലെ തന്നെ ബ്രൈറ്റ് ആക്കി ഇടാൻ പറ്റും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കതും സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതാ ഈ ഭാഗത്തായിട്ടൊരു ഗാർഡ് ഉണ്ട്. ഇത് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വിരലുകൾ അതിൻ്റെ ഇടയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബ്ലേഡ് കൂടി ഉണ്ട്. നമുക്ക് നൂലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഈ സൈഡിലെ സ്ക്രൂ ഒന്ന് അഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പോരും. പക്ഷെ ഞാനത് മാറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ലൈറ്റ് കണ്ടോ. ഈ സ്വിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡിമ്മായിട്ടും അതുപോലെ തന്നെ കുറച്ച് ബ്രൈറ്റായിട്ടും ഇടാൻ പറ്റും. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ടെൻഷൻ നട്ടാണിത്. ഇത് നമുക്ക് കറക്റ്റായിട്ട് ടെൻഷൻ കറക്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അതുപോലെ ത്രെഡ് ടെൻഷൻ ഡിസ്ക് ഉണ്ട് 2 പ്ലേറ്റായിട്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഇത് നമുക്ക് ഇതാണ്ട പ്രഷർ ഫുട്ട് ലിഫ്റ്റർ നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് താഴേക്ക് മുകളിലേക്ക് ഉയർത്താൻ പറ്റുന്നതാട്ടോ. പിന്നെ അതുപോലെ തന്നെ കാല് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ കാല് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ കേസ്. നമ്മുടെ സാധാരണ ഡബിൾ മെഷീൻ്റെ പോലത്തെ തന്നെയാട്ടോ കേസിനും. അതുപോലെ തന്നെ ബോബിനൊന്നും ഒരു വ്യത്യാസമില്ല. അതുപോലത്തെ തന്നെയാട്ടോ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് മെഷീനിൽ നമുക്കൊരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. ഈ സൈഡ് ഭാഗത്തായിട്ടാണ് അതുള്ളത്. അത് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ തയ്ക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കതിൽ ഇട്ട് വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ 3 സ്ക്രൂ ഡ്രൈവർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു മെഷീൻ്റെ കൂടെ. പിന്നെ നമ്മൾ ഒരുപാട് നേരം സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ സ്റ്റീലിൻ്റെ ബോബിൻ ഉപയോഗിക്കാണ്ട് നമുക്ക് അലൂമിനിയത്തിൻ്റെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാട്ടോ നല്ലത്. കണ്ടോ ഇതുപോലത്തെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ചൂടും ആവില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നീഡിൽ ഉപയോഗിക്കുമ്പോൾ ഗോൾഡൻ കളറിലെ നീഡിൽ ഉപയോഗിക്കുകയാണെങ്കിലും ഒരുപാട് ചൂടാവത്തില്ല കേട്ടോ. അപ്പം ഞാനിതാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബോബിൻ വൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്യാനായിട്ടൊരു ബ്ലേഡ് ഉണ്ട് കേട്ടോ, ചെറിയൊരു ബ്ലേഡ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടേബിളിൻ്റെ ഈ സൈഡ് ഭാഗത്തായിട്ട് ഇത് കണ്ടോ ഇങ്ങനെ ഒരു സ്പേസ് കൂടിയുണ്ട്. നമുക്ക് സൂചിയും ഐറ്റംസൊക്കെ വെക്കാൻ പറ്റിയ ഒരു സ്പേസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബോബിൻ കേസൊക്കെ നമുക്ക് അതിൽ വെക്കാം. അതുപോലെ തന്നെ നല്ല മെഷറിങ് ടേപ്പ് നമുക്ക് നമ്മുടെ ടേബിളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടേപ്പ് ആവശ്യമില്ല, ഇതിൽ മെഷർ ചെയ്താൽ മതി കേട്ടോ. ടേപ്പിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇഞ്ചിലും ഉണ്ട്, അതുപോലെ തന്നെ സെൻറ്റിമീറ്ററിലും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ത്രെഡ് വൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നമ്മൾ സ്പൂൾ പിന്നിൽ ഇട്ടിട്ട് എടുക്കുന്ന പോലെ തന്നെ എടുക്കാം. അതിന് ശേഷം നമ്മൾ വൈൻഡ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കണ്ടോ ഈ ഒരു ഹോളിലേക്ക് ആദ്യം തന്നെ നമുക്ക് ത്രെഡ് എടുക്കാം. അതിന് ശേഷം അതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് റോൾ ചെയ്ത ശേഷം നമുക്ക് ഒന്നും കൂടി ഇപ്പുറത്ത് ഭാഗത്തായിട്ടൊരു ഹോൾ കൂടി ഉണ്ട്. അതിൽ കൂടി എടുത്ത ശേഷം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോബിനിൽ നമുക്കൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. 2-3 പ്രാവശ്യം ഇങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ അമർത്തി ഒന്ന് വെച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് ലോക്ക് ചെയ്തിടാം. നമുക്ക് കറക്റ്റായിട്ട് തന്നെ ത്രെഡ് റോൾ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മെഷീൻ്റെ മുകളിലായിട്ട് കണ്ടോ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്ക്രൂ ഡ്രൈവ് ഇടുന്നത്. ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ്റെ ഓയിൽ ടാങ്ക് ഇതാണ്. അപ്പോൾ ഇതിൽ ഓയിൽ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മാറ്റാറായിട്ടില്ല കേട്ടോ. നല്ല ബ്ലാക്ക് കളറാകുമ്പോഴാണ് നമുക്ക് മാറ്റേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ മാറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ സൈഡ് ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഡസ്റ്റും അതുപോലെ തന്നെ നൂലൊക്കെ നല്ല രീതിയിൽ അവിടെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കറക്റ്റാക്കി വെക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓയിലൊക്കെ കണ്ടോ ഇതുവഴിയാണ് കറക്റ്റായിട്ട് നമുക്ക് ഓയിലൊക്കെ മെഷീനിലേക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.